ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇവിടെ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് വളരെ ട്രെൻഡിങ് ആയിട്ട് ഇപ്പോൾ നിൽക്കുന്ന മിനി ഫോൾഡിംഗ് വാഷിംഗ് മെഷീൻ ആണ്. നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം, അതുപോലെ ഇതിന്റെ വർക്കിംഗ് എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. നമുക്ക് ഇതിനുള്ളിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. അപ്പം ആദ്യം ഇതിനകത്ത് ഒരു യൂസർ മാനുവൽ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ലിഡാണ്. ഇത് കണ്ടോ, ഇത് നമ്മൾ വാഷ് ചെയ്തിട്ട് ഡ്രെയിൻ ചെയ്യാനുള്ള ഒരു സംഭവമാണിത്. ഇത് കണക്റ്റിംഗ് കേബിൾ. അപ്പോൾ ഇതാണ് നമ്മളുടെ മിനി വാഷിംഗ് മെഷീൻ, ഫോൾഡിംഗ് വാഷിംഗ് മെഷീൻ. അപ്പോൾ ഇതാണ് സംഭവം. ഇതിന് ഇതുപോലൊരു ഹാൻഡിലുണ്ട്. അപ്പം നമുക്കിതിനൊന്ന് എക്സ്പാൻഡ് ചെയ്യാൻ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇതിനെ ഒന്ന് പിടിച്ച് നേരെ ആക്കുമ്പോഴത്തേക്ക് ഇത് എക്സ്പാൻഡ് ആയി വരും. കണ്ടോ, ഇത് ഇതുപോലെ എക്സ്പാൻഡ് ആവും. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു സൈസ് എന്ന് പറയുന്നത് 8 ലിറ്ററോളം ഇതിന് കപ്പാസിറ്റി ഉണ്ടെന്നാണ് എൻ്റെ മാനുവലിൽ എഴുതിയിരിക്കുന്നത്. ഏകദേശം ഒരു ബക്കറ്റിൻ്റെ ഒരു വലുപ്പമുണ്ട്, വലിയൊരു ബക്കറ്റിൻ്റെ വലുപ്പമുണ്ട്. ഇവിടെ നമുക്ക് പവർ കേബിൾ കൊടുക്കുന്നതിനുള്ളൊരു പോയിൻ്റ് ഉണ്ട്. അപ്പം നമുക്കിവിടെ ഇങ്ങനെ കേബിൾ കൊടുക്കുന്നതിൻ്റെ കൂടെ ഒരു 12 വോൾട്ടിൻ്റെ അഡാപ്റ്റർ കൂടി തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഇലക്ട്രിസിറ്റി വളരെ കുറച്ച് മാത്രമേ ഇതിന് ആവശ്യമുള്ളൂ. ഇത് ഡ്രെയിനേജിനുള്ള പോയിൻ്റാണ്. അപ്പോൾ ഇതുവഴിയാണ് നമുക്ക് വെള്ളം വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള വെള്ളം കളയേണ്ടത്. ഇവിടെ നമുക്ക് പല ടൈമിങ്ങിലുള്ള വാഷിംഗ് ഓപ്ഷനുകൾ കാണാം. 10 മിനിറ്റ്സ്, 15 മിനിറ്റ്സ്, പിന്നെ 2 മിനിറ്റ്സ് സെമി ഹൈഡ്രേഷനുള്ള ഓപ്ഷനുണ്ട്. ഇതിലേക്ക് ഞാൻ കുഞ്ഞിൻ്റെ തുണികളാണ് ഇടുന്നത്. നമുക്ക് ചെറിയ തുണികൾ മാത്രമേ ഇതിനകത്ത് വാഷ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ സോക്സ് ഇതുപോലുള്ള ചെറിയ തുണികളാണ് വാഷിനെടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത്, വെള്ളം ഇതിനകത്തൊരു ഡാർക്ക് ബ്ലൂവിൻ്റെ ഒരു ലൈൻ ഉണ്ട്. അപ്പോൾ അതുവരെ നിൽക്കാവുള്ളൂ, മേളിലേക്ക് വെള്ളം കയറരുത്. നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാനുള്ള സ്പേസ് ഉണ്ട്. അപ്പം ഓക്കെ, നമ്മുടെ ആ ഒരു ഡാർക്ക് ലൈനിൽ വരെ വെള്ളം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് മതി. അപ്പോൾ ഫസ്റ്റ് നമുക്ക് കുറച്ച് ഡിറ്റർജൻറ്റ് ഒഴിക്കാം. ഇനി നമുക്ക് കുറച്ച് പെർഫ്യൂം ഒഴിക്കാം. നമുക്കിനി ഈ ലിഡങ്ങ് അടച്ചിട്ട് ഇതിനെ ഓൺ ചെയ്യാം. നമുക്ക് പവർ ബട്ടൺ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിനൊരു 2 സെക്കൻഡ് നന്നായിട്ട് അമർത്തി കഴിയുമ്പോഴത്തേക്ക് അത് ഓൺ ആവുന്നതാണ്. സംഭവം കൊള്ളാം കേട്ടോ. ചെറിയ വാഷിംഗ് മെഷീൻ ആണെങ്കിൽ തന്നെ ഇത് നന്നായിട്ട് സ്പിൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഫസ്റ്റ് വാഷിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വാഷ് ചെയ്ത വെള്ളം നമുക്ക് ഈ ഒരു ബക്കറ്റിലേക്ക് മാറ്റാം. ഇതിപ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു ബക്കറ്റിലേക്ക് വെള്ളം എടുത്തത്. ഇല്ലെങ്കിൽ നമുക്കിതിനെ ഡയറക്റ്റ് കൊണ്ടുപോയി ഒരു വാഷിംഗ് ബേസിൻ്റെ അവിടെ കൊണ്ടുവച്ചിട്ട് ഡയറക്റ്റ് വെള്ളം കളയാവുന്നതാണ്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഡ്രെയിൻ ചെയ്തെടുക്കാനുള്ള സെറ്റപ്പ് ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് ഡ്രെയിൻ ചെയ്യാനുള്ള ഈ ഒരു ബക്കറ്റ് ഇതിനകത്ത് ഫിറ്റ് ചെയ്യാം. ഇനി നമുക്ക് തുണികളിടാം. ഇനി നമുക്കിതിനെ ക്ലോസ് ചെയ്തിട്ട് ഒന്നും കൂടെ ഓൺ ചെയ്യാം. നമുക്കിനി ഡ്രെയിൻ ചെയ്യാനായിട്ട് ഒന്നും കൂടെ ഒന്ന് പ്രസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ തുണിയെല്ലാം ഇവിടെ വാഷ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇതിപ്പം നന്നായിട്ട് തുണികൾ ഡ്രെയിൻ ആയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ ഇല്ല. ഇതിനെ ഇപ്പം നമ്മൾ ഒന്നുകിൽ വെയിലത്തിട്ട് ഉണക്കേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ ഡ്രയറിനകത്തിട്ട് ഡ്രൈ ചെയ്തെടുക്കണം. ഇതിപ്പോൾ എൻ്റെ ഒരു ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്, ഇത് നമ്മൾ റെഗുലർ യൂസിനൊന്നും കൊള്ളത്തില്ല. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊരു കൗതുകത്തിൻ്റെ പുറത്ത് മേടിച്ചതാണ്, ഞങ്ങൾക്ക് ഓഫറിന് കിട്ടിയതാണ്. അപ്പം എന്താണ് സംഭവം എന്നറിയാം, കാരണം ഇത് ഭയങ്കര ട്രെൻഡിങ് ആണല്ലോ ഇപ്പോൾ. അപ്പോൾ അതൊന്ന് അറിയാനായിട്ട് ഞങ്ങൾ ഇതൊന്ന് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഇതിൻ്റെ ക്വാളിറ്റി എല്ലാം ഓക്കെയാണ്, പക്ഷേ യൂസ്ഫുൾനെസ്സിൻ്റെ കാര്യത്തിൽ വരുമ്പം ഓക്കെ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ മാംസ മീൽസ് എന്ന ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ല വീഡിയോയുമായി ഞങ്ങൾ വരുന്നതായിരിക്കും. അണ്ടിൽ ദെൻ ബൈ.